I recognized them immediately. Castillo had a firm grip around Caraballo's neck. Caraballo, who had been on watch when the accident occurred, was wearing his life jacket. He yelled, "Hold on tight, Castillo." They floated amid the scattered cargo, about 10 meters away. On the other side was Luis Rengifo, trying to stay above water with his headphones aloft in his right hand. He had stripped off his shirt so that he could swim better, but he had lost his life jacket. Even if I hadn't seen him, I would have recognized his cry, "Fadso, paddle over here." I quickly grabbed the oars and tried to get closer to the men. Caraballo, with Castillo clinging to his neck, neared the raft. Much further away, looking small and desolate, was the fourth of my mates, Ramon Herrera, who was waving at me while he held on to a crate. I recognized, ഞാൻ തിരിച്ചറിഞ്ഞു, them അവരെ, immediately പെട്ടെന്ന്. കാസ്റ്റിലോ had a firm grip. കാസ്റ്റിലോ ശക്തിയായി പിടിച്ചിട്ടുണ്ടായിരുന്നു. എറോൺ കരാബലോസ് നെക്ക്, കരാബലോൻ്റെ കഴുത്തിന് ചുറ്റും. കരാബലോ, ഹു ഹാഡ് ബീൻ ഓൺ വാച്ച്, വാച്ച്മാൻ്റെ ഡ്യൂട്ടിയിലായിരുന്ന, വെൻ ദ ആക്സിഡൻറ്റ് ഒക്കേർഡ്, ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ, വാസ് വിയറിങ് ഹീസ് ലൈഫ് ജാക്കറ്റ്, അവൻ അവൻ്റെ ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നു, അടിയിലേക്ക് മുങ്ങിപ്പോവാതിരിക്കുന്ന ജാക്കറ്റ്. ഹി യെൽഡ്, അവൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു, "ഹോൾഡ് ഓൺ ടൈറ്റ്, കാസ്റ്റിലോ, കാസ്റ്റിലോ, നന്നായി മുറുകെ പിടിച്ചോ." ദേ ഫ്ലോട്ടഡ്, അവർ പൊങ്ങിക്കിടന്നു. അമിഡ്, ഇടയിൽ, ദ സ്കാറ്റേർഡ് കാർഗോ, ചിതറിക്കിടക്കുന്ന ചരക്കുകൾക്കിടയിൽ. എബൌട്ട് 10 meters അവേ, ഏകദേശം 10 മീറ്ററുകൾ അപ്പുറത്ത്. ഓൺ ദ അതർ സൈഡ്, മറ്റൊരു ഭാഗത്ത്, വാസ് ലൂയിസ് റെഞ്ചിഫോ, ലൂയിസ് റെഞ്ചിഫോ ഉണ്ടായിരുന്നു. ട്രൈങ് ടു സ്റ്റേ, നിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് എബോ വാട്ടർ, വെള്ളത്തിന് മുകളിൽ. വിത്ത് ഹീസ് ഹെഡ്ഫോൺസ് അലോഫ്റ്റ്, അവൻ്റെ ഹെഡ്ഫോണുകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട്. ഇൻ ഹീസ് റൈറ്റ് ഹാൻഡ്, അവൻ്റെ വലത് കൈയിൽ. ഹീ ഹാഡ് സ്ട്രിപ്പ്ഡ് ഓഫ്, അവൻ അഴിച്ചിട്ടുണ്ടായിരുന്നു, ഹീസ് ഷർട്ട്, അവൻ്റെ കുപ്പായം. സോ ദാറ്റ് ഹീ കുഡ് സ്വിം ബെറ്റർ, അതുകൊണ്ട് അവന് നന്നായി നീന്താൻ പറ്റും. ഷർട്ട് അഴിച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ ഈസിയായി നീന്താൻ പറ്റും. ബട്ട് ഹീ ഹാഡ് ലോസ്, പക്ഷെ അവന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഹീസ് ലൈഫ് ജാക്കറ്റ്, അവൻ്റെ ലൈഫ് ജാക്കറ്റ്. ഈവൺ ഇഫ് ഐ ഹാഡിൻ സീൻ ഹിം, ഞാൻ അവനെ കണ്ടിട്ടില്ലായിരുന്നെങ്കിലും, ഐ വുഡ് ഹാവ് റെക്കഗ്നൈസ്ഡ്, ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു ഹീസ് ക്രൈ, അവൻ്റെ കരച്ചിൽ, അവൻ്റെ ശബ്ദം. ഫാഡ്സോ, പാഡിൽ ഓവർ ഹിയർ, തടിയ, ഇങ്ങോട്ട് തുഴഞ്ഞു വാ എന്ന അവൻ്റെ ശബ്ദം ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഐ ക്വിക്ക്ലി ഗ്രാബ്ഡ്, ഞാൻ പെട്ടെന്ന് ചാടിപ്പിടിച്ചു, ദ ഓസ്, തുഴകൾ. ആൻഡ് ട്രൈഡ് ടു ഗെറ്റ് ക്ലോസർ ടു ദ മെൻ, അവരുടെ അടുത്തേക്ക് എത്താൻ വേണ്ടി ശ്രമം നടത്തി. കരാബലോ, വിത്ത് കാസ്റ്റിലോ ക്ലിങ്ങിങ് ടു ഹിസ് നെക്ക്, കാസ്റ്റിലോ കഴുത്തിൽ മുറുകെ പിടിച്ചവനായ അവസ്ഥയിൽ കരാബലോ. നിയേർഡ് ദ റാഫ്റ്റ്, ചങ്ങാടത്തിൻ്റെ അടുത്തേക്ക് എത്തി. മച്ച് ഫേർദർ അവേ, കുറച്ചും കൂടി ദൂരത്തായി, അപ്പുറത്തായി. ലുക്കിംഗ് സ്മോൾ
ആൻഡ് ഡെസലറ്റ്. ചെറുതായും ഡെസലറ്റ് എന്നാൽ ഒറ്റപ്പെട്ടവനായും തോന്നിക്കുന്ന വാസ് ദ ഫോർത്ത് ഓഫ് മൈ മെയ്ഡ്സ്. എൻ്റെ കൂട്ടുകാരിൽ നാലാമത്തവനുണ്ടായിരുന്നു. ആരാണത്? റെമോൺ ഹെരേര വാസ് വേവിങ് അറ്റ് മീ. അവൻ എനിക്ക് നേരെ കൈവീശുന്നുണ്ടായിരുന്നു. വൈൽ ഹി ഹെൽഡ് ഓൺ ടു എ ക്രൈറ്റ്. ഒരു മരപ്പെട്ടിയിൽ അവൻ പിടിച്ചിരിക്കുമ്പോൾ. ഇഫ് ഐ ഹാഡ് ടു ഡിസൈഡ് I wouldn't have known which of my mates to go after first, but when I saw Herrera, the happy young man from Arjona, who had been with me only a few moments before, I began to paddle furiously, but the life raft was almost 2 meters long. It was very heavy in that lurching sea, and I had to row against the wind. I don't think I managed to advance more than a meter. Desperate, I looked around once more and saw that Herrera had disappeared. Only Rengifo was swimming confidently towards the raft. I was sure he would make it. I had heard him snoring below my bunk, and I was convinced that his serenity was stronger than the sea. If I had to decide, എനിക്ക് തീരുമാനിക്കണമെങ്കിൽ, I wouldn't have known which of my mates to go after first. ആദ്യം ആരുടെ അടുത്തേക്ക് പോകണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ, ആരുടെ അടുത്തേക്ക് ആദ്യം പോകണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ എനിക്കറിയില്ല ആരുടെ അടുത്തേക്കാണ് ആദ്യം പോകേണ്ടത് എന്ന്. പക്ഷേ വെൻ ഐ സോ ഹെരേരനെ ഞാൻ കണ്ടപ്പോൾ, ദ ഹാപ്പി യങ് മാൻ, സന്തോഷവാനായ യുവാവ്, ഫ്രം അർജോനയിൽ നിന്നുള്ള, ഹു ഹാഡ് ബീൻ വിത്ത് മീ, അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഓൺലി എ ഫ്യൂ മൊമെൻറ്റ്സ് ബിഫോർ, കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ്. ഐ ബിഗാൻ ടു പാഡിൽ, ഞാൻ തുഴയാൻ തുടങ്ങി, ഫ്യൂരിയസ്ലി, ശക്തിയായി. ബട്ട് ദ ലൈഫ് റാഫ്റ്റ് വാസ് ഓൾമോസ്റ്റ് 2 meters ലോങ്. പക്ഷേ ലൈഫ് റാഫ്റ്റ് 2 മീറ്റർ നീളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇറ്റ് വാസ് വെരി ഹെവി, അത് വളരെ ഭാരമുള്ളതായിരുന്നു. ഇൻ ദാറ്റ് ലേർച്ചിങ് സീ, ആ ഇളകി മറയുന്ന കടലിൽ. ആൻഡ് ഐ ഹാഡ് ടു റോ, എനിക്ക് തുഴയേണ്ടതുണ്ടായിരുന്നു, എഗെയിൻസ്റ്റ് ദ വിൻഡ്, കാറ്റിന് എതിരായിട്ട്. ഐ ഡോണ്ട് തിങ്ക്, ഞാൻ വിചാരിക്കുന്നില്ല, ഐ മാനേജ്ഡ് ടു അഡ്വാൻസ്, ഞാൻ മുന്നേറാൻ ശ്രമിച്ചു എന്ന്, മോർ ദാൻ എ മീറ്റർ, 1 മീറ്ററിനേക്കാൾ കൂടുതൽ. ഡെസ്പറേറ്റ്, നിരാശനായി, ഐ ലുക്ക്ഡ് അറൗണ്ട്, ഞാൻ ചുറ്റും നോക്കി, വൺസ് മോർ, ഒരിക്കൽ കൂടി. ആൻഡ് സോ ദാറ്റ് ഹെരേര ഹാഡ് ഡിസപ്പിയർഡ്, ഹെരേര അപ്രത്യക്ഷനായിട്ടുണ്ട് എന്ന് ഞാൻ കണ്ടു. ഓൺലി റെഞ്ചിഫോ വാസ് സ്വിമ്മിങ്, റെഞ്ചിഫോ മാത്രമാണ് നീന്തിക്കൊണ്ടിരിക്കുന്നത്, കോൺഫിഡൻ്റ്ലി, ആത്മവിശ്വാസത്തോടു കൂടി, ടുവാർഡ്സ് ദ റാഫ്റ്റ്, ചങ്ങാടത്തിന് നേരെ. ഐ വാസ് ഷുവർ, എനിക്കുറപ്പായിരുന്നു, ഹി വുഡ് മേക്ക് ഇറ്റ്, അവൻ അതിൽ വിജയിക്കുമെന്ന്. ഐ ഹാഡ് ഹേർഡ് ഹിം, ഞാൻ അവനെ കേട്ടിട്ടുണ്ടായിരുന്നു, സ്നോറിങ്, കൂർക്കം വലിക്കുന്നത്, ബിലോ മൈ ബങ്ക്, ബങ്ക് എന്നാൽ ഇടുങ്ങിയ ബെഡ്, കപ്പലിലുള്ള ഇടുങ്ങിയ ബെഡ്, ബിലോ മൈ ബങ്ക്, എൻ്റെ ആ ഇടുങ്ങിയ ബെഡിന് താഴെ. ആൻഡ് ഐ വാസ് കൺവിൻസ്ഡ്, ഞാൻ ബോധ്യമുള്ളവനായിരുന്നു, ദാറ്റ് ഹിസ് സെറിനിറ്റി വാസ് സ്ട്രോങ്ങർ ദാൻ ദ സീ, അവൻ്റെ ശാന്തത കടലിനേക്കാൾ ശക്തമായതാണെന്ന്. ഇൻ കോൺട്രാസ്റ്റ്, Carabello was struggling with Castillo so that Castillo wouldn't let go of his neck. They were less than 3 meters away. I figured that if they got just a little closer, I could hold out an oar for them to grab. But at that moment, a gigantic wave lifted the raft, and from the top of the huge crest, I could see the mast of the small ship heading away from me.
When I came down again, Carabello had vanished, with Castillo hanging onto his neck. Alone, 2 meters away, Rengifo was still swimming calmly towards the raft. I don't know why I did this absurd thing. Knowing I couldn't move forward, I put the oar in the water as though trying to prevent the raft from moving. Trying to anchor it in place, Rengifo, exhausted, paused a moment, then raised his arm as he had when he held his headphones aloft and shouted again, Fadso, row over here. ഇൻ കോൺട്രാസ്റ്റ്, ഇതിനെതിരായിട്ട് റഞ്ചിഫ് വളരെ ശാന്തനാണ്. എന്നാൽ ഇതിനെതിരായിട്ട് കരാബലോ വാസ് സ്ട്രഗ്ലിംഗ്, കരാബലോ പോരാടുകയായിരുന്നു വിത്ത് കാസ്റ്റിലോ, കാസ്റ്റിലോയുമായി. സോ ദാറ്റ് കാസ്റ്റിലോ വുഡിൻ ലെറ്റ് ഗോ ഓഫ് ഹിസ് നെക്ക്, കാസ്റ്റിലോ അവൻ്റെ കഴുത്തിൽ നിന്നും ദൂരേക്ക് പോവില്ല, അതിനും വേണ്ടിയിട്ട് പോരടിക്കുകയായിരുന്നു. ദേ വർ ലെസ് ദാൻ 3 meters away, അവർ 3 മീറ്ററുകൾക്ക് താഴെയുള്ള ദൂരത്തായിരുന്നു. ഐ ഫിഗേർഡ് ദാറ്റ്, ഞാൻ കണക്ക് കൂട്ടി, ഇഫ് ദേ ഗോഡ് ജസ്റ്റ് എ ലിറ്റിൽ ക്ലോസർ, അവർ കുറച്ചും കൂടി അടുത്തേക്ക് വന്നാൽ, ഐ കുഡ് ഹോൾഡ് ഔട്ട്, എനിക്ക് നീട്ടിക്കൊടുക്കാൻ പറ്റും, ആൻഡ് ഓ, ഒരു തുഴ, ഫോർ ദം ടു ഗ്രാബ്, അവർക്ക് പിടിക്കാൻ വേണ്ടി. ബട്ട് അറ്റ് ദാറ്റ് മൊമെൻറ്റ്, ആ നിമിഷം, എ ജൈഗാൻറ്റിക് വേവ്, ഒരു ഭീമാകാരമായ തിരമാല, ലിഫ്റ്റഡ് ദ റാഫ്റ്റ്, ചങ്ങാടത്തെ ഉയർത്തി, ആൻഡ് ഫ്രം ദ ടോപ്പ് ഓഫ് ദ ഹ്യൂജ് ക്രസ്റ്റ്, ആ വലിയ തിരമാലയുടെ ഉച്ചിയിൽ നിന്നും, മുകളിൽ നിന്നും, ഐ കുഡ് സീ, എനിക്ക് കാണാൻ സാധിച്ചു, ദ മാസ്റ്റ്, പാമരം, ഓഫ് ദ സ്മോൾ ഷിപ്പ്, ആ ചെറിയ കപ്പലിൻ്റെ, ഹെഡിങ് അവേ, നീങ്ങിക്കൊണ്ടിരിക്കുന്നു, ഫ്രം മീ, എന്നിൽ നിന്നും. വെൻ ഐ കെയിം ഡൗൺ, ഞാൻ താഴേക്ക് വന്നപ്പോൾ, എഗെയിൻ, വീണ്ടും, കരാബലോ ഹാഡ് വാനിഷ്ഡ്, കരാബലോ അപ്രത്യക്ഷനായിരുന്നു, വിത്ത് കാസ്റ്റിലോ ഹാങ്ങിങ് ഓൺ ടു ഹിസ് നെക്ക്, കാസ്റ്റിലോ അവൻ്റെ കഴുത്തിൽ മുറുകെ പിടിച്ചവനായ അവസ്ഥയിൽ. അലോൺ, ഒറ്റയ്ക്ക് 2 meters away, 2 meter അപ്പുറത്ത്, റെഞ്ചിഫോ വാസ് സ്റ്റിൽ സ്വിമ്മിങ്, റെഞ്ചിഫോ അപ്പോഴും നീന്തുന്നുണ്ടായിരുന്നു, കാംലി, ശാന്തമായി, ടുവാർഡ്സ് ദ റാഫ്റ്റ്, ചങ്ങാടത്തിന് നേരെ. ഐ ഡോണ്ട് നോ, എനിക്കറിയില്ല, വൈ ഐ ഡിഡ്, എന്തുകൊണ്ട് ഞാൻ ചെയ്തു, ദീസ് അബ്സേർഡ് തിങ്, ഈ ബുദ്ധിശൂന്യമായ പ്രവൃത്തി. നോയിങ്, അറിഞ്ഞുകൊണ്ട്, ഐ കുഡിൻറ്റ് മൂവ് ഫോർവേഡ്, എനിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല എന്ന്. ഐ പുട്ട് ദ ഓർ, ഞാൻ തുഴ വെച്ചു, ഇൻ ദ വാട്ടർ, വെള്ളത്തിൽ, അസ് ദോ ട്രൈയിങ്, ശ്രമിക്കുന്നത് പോലെ, ടു പ്രിവെൻറ്റ് ദ റാഫ്റ്റ്, ചങ്ങാടത്തെ തടയാൻ, ഫ്രം മൂവിങ്, മൂവ് ചെയ്യുന്നതിൽ നിന്നും. ട്രെയിൻ ടു ആങ്കർ ഇറ്റ് ഇൻ പ്ലേസ്, അതൊരു സ്ഥലത്ത് നങ്കൂരമിടാൻ ശ്രമിച്ചുകൊണ്ട്. റെഞ്ചിഫോ എക്സോസ്റ്റഡ്, ക്ഷീണിച്ചുകൊണ്ട്, പോസ്ഡ് എ മൊമെൻറ്റ്, ഒരു നിമിഷം നിർത്തി, ദെൻ റൈസ്ഡ് ഹീസ് ആം, എന്നിട്ട് അവൻ്റെ കൈ ഉയർത്തി, ആസ് ഹി ഹാഡ് വെൻ ഹി ഹെൽഡ് ഹീസ് ഹെഡ്ഫോൺസ് അലോഫ്റ്റ്, അവൻ്റെ ഹെഡ്ഫോണുകൾ അവൻ മുകളിലേക്കുയർത്തിയപ്പോൾ ചെയ്തതുപോലെ. ആൻഡ് ഷൗട്ടഡ്, എന്നിട്ട് അട്ടഹസിച്ചു, എഗെയിൻ, വീണ്ടും, ഫാറ്റ്സോ, റോ ഓവർ ഹിയർ, തടിയ, ഇവിടേക്ക് തുഴഞ്ഞുക. ദ വിൻഡ് വാസ് ബ്ലോയിങ് ഫ്രം ഹിസ് ഡിറക്ഷൻ. ഐ yelled that I couldn't row against the wind, that he should make another try, but I felt he hadn't heard me. The cries of cargo had disappeared, and the life raft danced from side to side, battered by the waves. In an instant I was 5 meters away from Rengifo, and had lost sight of him, but he appeared in another spot, still not panicking, ducking underwater to prevent the waves from sweeping him away. I stood up, holding out the oar, hoping Rengifo could get close enough to reach it,
But then I could see he was tiring, losing heart. He called to me again, singing, Fatso, Fatso. The wind was blowing. കാറ്റടിക്കുന്നുണ്ടായിരുന്നു ഫ്രം ഹിസ് ഡിറക്ഷൻ, അവൻ്റെ ഭാഗത്തു നിന്നും. ഐ എൽഡ്, ഞാൻ ഉറക്കെ വിളിച്ച് പറഞ്ഞു, ദാറ്റ്, അതായത് ഐ കുഡിൻ റോ എഗെയിൻസ്റ്റ് ദ വിൻഡ്, എനിക്ക് കാറ്റിനെതിരായിട്ട് തുഴയാൻ സാധിക്കില്ല എന്ന്. ദാറ്റ് ഹി ഷുഡ് മേക്ക് അനദർ ട്രൈ, അതുകൊണ്ട് അവൻ മറ്റൊരു ശ്രമം നടത്തണമെന്നും. ബട്ട് പക്ഷേ ഐ ഫെൽറ്റ്, എനിക്ക് തോന്നി, ഹി ഹാഡിൻ ഹേർഡ് മീ, അവൻ ഞാൻ പറഞ്ഞത് കേട്ടില്ല എന്ന്. ദ ക്രൈഡ്സ് ഓഫ് കാർഗോ, ചരക്കുപെട്ടികൾ, ഹാഡ് ഡിസപ്പിയേർഡ്, അപ്രത്യക്ഷമായിട്ടുണ്ടായിരുന്നു. ആൻഡ് ദ ലൈഫ് റാഫ്റ്റ്, ചങ്ങാടം, ഡാൻസ്ഡ് ഫ്രം സൈഡ് ടു സൈഡ്, ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഡാൻസ് ചെയ്തു. ബാറ്റേഡ്, അടിക്കപ്പെട്ടുകൊണ്ട് ബൈ ദ വേവ്സ്, തിരമാലകളാൽ. ഇൻ ആൻ ഇൻസ്റ്റൻറ്റ്, ഒരു നിമിഷത്തിൽ, ഐ വാസ് 5 meters അവേ ഫ്രം റഞ്ചിഫോ, റഞ്ചിഫോയിൽ നിന്നും 5 മീറ്റർ അകലെയായി. ആൻഡ് ഹാഡ് ലോസ് സൈറ്റ് ഓഫ് ഹിം, അവനെ കാണാതെയാവുകയും ചെയ്തു. ബട്ട് ഹി അപ്പിയേർഡ് ഇൻ അനദർ സ്പോട്ട്, പക്ഷേ അവൻ മറ്റൊരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു. സ്റ്റിൽ, അപ്പോഴും, നോട്ട് പാനിക്കിങ്, പേടിക്കാതെ, ഡക്കിങ്, ഊളിയിട്ടുകൊണ്ട്, അണ്ടർ വാട്ടർ, വെള്ളത്തിൻ്റെ താഴെ, ടു പ്രിവെൻറ്റ്, തടയാൻ വേണ്ടി, ദ വേവ്സ്, തിരമാലകൾ, ഫ്രം സ്വീപ്പിംഗ് ഹിം അവേ, അവനെ ദൂരേക്ക് നീക്കിക്കൊണ്ടു പോകുന്നത്. ഐ സ്റ്റുഡ് അപ്പ്, ഞാൻ എണീറ്റ് നിന്നു. ഹോൾഡിംഗ് ഔട്ട് ദ ഓ, തുഴ നീട്ടിപ്പിടിച്ചുകൊണ്ട്. ഹോപ്പിംഗ് റഞ്ചിഫോ കുഡ് ഗെറ്റ് ക്ലോസ് ഇനഫ് ടു റീച്ച് ഇറ്റ്, റഞ്ചിഫോ അത് പിടിക്കാൻ പറ്റുന്ന അത്ര അടുത്തേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. ബട്ട് പക്ഷേ, ദെൻ ഐ കുഡ് സീ, അന്നേരം എനിക്ക് കാണാൻ സാധിച്ചു, ഹി വാസ് ടയറിങ്, അവൻ ക്ഷീണിക്കുകയാണ്. ലൂസിങ് ഹേർട്ട്, പ്രതീക്ഷ നഷ്ടപ്പെടുകയാണ്. ഹി കോൾഡ് ടു മീ അഗെയിൻ, അവൻ എന്നെ വീണ്ടും വിളിച്ചു. സിംഗിങ്, മുങ്ങിക്കൊണ്ട്, ഫാറ്റ്സോ, ഫാറ്റ്സോ, തടിയ, തടിയ എന്ന്.